കൊച്ചി നമ്മുടെ നന്ദിലത്ത് G-Martൽ ഓണം ഓഫർ തകൃതിയായി നടക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഇലക്ട്രോണിക്സും കുറഞ്ഞ വിലയിൽ ഈ ഓണക്കാലത്ത് വാങ്ങാം. ഏതൊക്കെയാണ് ആ ഓഫറുകൾ എന്ന് കാണാം. വിവിധ മോഡലുള്ള വാഷിംഗ് മെഷീനുകൾക്ക് 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട്. BPLന്റെ 7 കിലോ വരുന്ന മാനുവൽ വാഷിംഗ് മെഷീൻ അപ് ടു 70% ഓഫർ. ഗോദ്രേജിന്റെ ആൻറ്റിജം ഹോട്ട് വാഷിംഗ് മെഷീൻ 30% ഡിസ്കൗണ്ട്. ബോഷിന്റെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഇപ്പോൾ 20% ഡിസ്കൗണ്ട്. അങ്ങനെ നിരവധി മോഡലുകളിലായി ഒട്ടനവധി ഓഫറുകളാണ് നിങ്ങളെ കാത്ത് നന്ദിലത്ത് G-Martലുള്ളത്.